നമുക്ക് ഒരു ആട്ടിൻ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആടിൻ്റെ നട്ടെല്ല് ഭാഗമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നല്ലിട്ട് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഉപ്പിട്ട് കഴുകിയതാണ്. ഒരു കുക്കർ എടുത്തതിന് ശേഷം ഇതെല്ലാം അതിലേക്ക് പറക്കി വെക്കാം. അതിന് ശേഷം കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. 2 ചെറിയ വയണയില, ഒരു 4 ഗ്രാമ്പു, ഒരു 4 ഏലയ്ക്ക, ഒരു നല്ല കഷ്ണം കറുകപ്പട്ട, പിന്നെ അതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂണ് ജീരകം, 1 സ്പൂണ് വലിയ ജീരകം, അതിൻ്റെ 1 സ്പൂണ് മുഴുവൻ മല്ലി, ഒരു 1/2 സ്പൂണ് കുരുമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ഒരു 10 കൊച്ചുള്ളി ചതച്ചത്, ഒരു ഇഞ്ചി നല്ല കഷ്ണം ഇഞ്ചി ചതച്ചതും, 2-3 വെളുത്തുള്ളി, ഒരു 2.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം അത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 5 വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 5 വിസിലും അടിക്കണേ. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന്